श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्ते सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं नमामि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने दर्शनं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय हरे कृष्ण प्रभुपाद की जय गुरु महाराज की जय गौर प्रेमानंद हरि बोल। ग्रंथराज श्रीमद् भागवतम की जय। हरे कृष्ण। श्रीमद् भागवतम प्रथम स्कंदम अध्यायम 8 ശ്ലോകം നമ്പർ 17 18 19 ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലെ? എല്ലാവർക്കും സ്ക്രീന് കാണാലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾ കുന്തിദേവിയുടെ പ്രാർത്ഥനകള് ആരംഭിക്കുകയാണ്. 18ാമത്തെ ശ്ലോകം മുതൽ കുന്തിദേവി കുന്തിമഹാറാണിയുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മ തേജോ വിനിർമുക്തേരാത്മാ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ബ്രഹ്മ തേജോ വിനിർമുക്തേരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ബ്രഹ്മ തേജോ വിനിർമുക്തേരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ബ്രഹ്മ തേജോ വിനിർമുക്തേരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചെല്ലിപ്ര മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മ തേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണായ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രതാസതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ब्रह्मतेजो विनिर्मुक्तै आत्मजै सह कृष्णाय प्रयाणाभिमुखं कृष्णम् इदमाह प्रधास्यति. हरे कृष्ण प्रभुजी. हरे कृष्ण. राजी माता जी, हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. ब्रह्मतेजो विनिर्मुक्तिरात्मजै सह कृष्णया प्रयाणाभिभवं कृष्णम् इदमाह प्रदसति. हरे कृष्ण प्रभुजी. हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം. ഈ ശ്ലോകത്തിൽ ഒരു സ്ഥലത്ത് കൃഷ്ണായ എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ, ദ്രൗപദി ദേവിയെ കുറിച്ചാണ് കൃഷ്ണായ എന്ന് പറയുന്നത്. കൃഷ്ണായ എന്നുള്ളത് ദ്രൗപദി മാതാവിനെ കുറിച്ചിട്ടാണ്. പിന്നീട് കൃഷ്ണായുടെ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചാണ്. ബ്രഹ്മതേജ, ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ് വിനിർമുക്തി നിന്നും രക്ഷിക്കപ്പെടുകയാൽ ആത്മജെ അവളുടെ പുത്രൻ സഹിതം സഹ കൂടെ കൃഷ്ണായ ദ്രൗപദി പ്രയാണ അതിലംഘിക്കുന്നു. അഭിമുഖമായി കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനെ ഇതം പ്രകാരം ആഹാ പതിച്ചു. കൃതാ കുന്തി സതി ഭഗവാന് പൂർണ്ണമായും സമർപ്പിച്ച നിർമ്മല ഭക്ത അഥവാ ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിച്ച ശുദ്ധ ഭക്ത. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ജയ. അപ്രകാരം ബ്രഹ്മതേജസ്സിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഭഗവാന്റെ പരിശുദ്ധ ഭക്തയായ കുന്തിദേവിയും അവളുടെ 5 പുത്രന്മാരും ദ്രൗപദിയും ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പോ പാണ്ഡവർക്ക് രാജ്യമൊക്കെ തിരിച്ചു നേടിക്കൊടുത്തിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് പുറപ്പെടുകയാണ് അല്ലെ. അപ്പോഴാണ് കുന്തി മഹാറാണിയും പാണ്ഡവരും ദ്രൗപദിയും ഒക്കെ ഭഗവാനെ കാണാനായിട്ട് വരുന്നതും അങ്ങനെ കുന്തി മഹാറാണി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതുമാണ് ഇനി അടുത്ത് വരുന്ന ശ്ലോകത്തിൽ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശുദ്ധ ഭക്തി സേവന ഹേതുവാൽ കുന്തിദേവിയെ ഇവിടെ പരിശുദ്ധയായി വർണ്ണിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ അവളുടെ മനസ്സിനെ ഇവിടെ തുറന്നു കാട്ടിയിരിക്കുന്നു. ഒരു ശുദ്ധ ഭക്തൻ ഏത് ആപൽഘട്ടത്തിലും രക്ഷയ്ക്കായി ഭഗവാനെ അല്ലാത്ത മറ്റൊരു ജീവാത്മാവിനെയും അല്ലെങ്കിൽ മറ്റൊരു ദേവനെയും അഭയം പ്രാപിക്കുന്നില്ല. പാണ്ഡവരുടെ സമ്പൂർണ്ണ കുലത്തിന്റെയും സവിശേഷ ലക്ഷണമാണിത്. അവർ കൃഷ്ണനെ ഒഴികെ മറ്റാരെയും അറിയില്ല. ആകയാൽ ഭഗവാൻ ഏത് പരിതസ്ഥിതിയിലും സർവപ്രകാരത്തിലും അവരെ രക്ഷിക്കാൻ സദാ സന്നദ്ധനായിരിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവമാണിത്. ഭക്തന്റെ ആശ്രയത്തിന് പരസ്പര പൂരകമായി ഭഗവാൻ പ്രവർത്തിക്കുന്നു. ആകയാൽ അപൂർണരായ ജീവാത്മാക്കളുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ സഹായം പ്രതീക്ഷിക്കരുത്. തന്റെ ഭക്തരെ സംരക്ഷിക്കാൻ സർവദാ സമർത്ഥനായ ഭഗവാനിൽ നിന്നും എല്ലാവിധ സഹായവും നിശ്ചയമായും പ്രതീക്ഷിക്കാം. അത്തരം ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവാനോട് ഒരിക്കലും സഹായം ആവശ്യപ്പെടാറില്ല. എന്നാൽ ഭഗവാൻ സ്വയേച്ഛയാൽ സദാ ഭക്തരെ സഹായിക്കാനായി ഉത്സുകനായിരിക്കുന്നു. ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠിക്. മുഖം കരോതി വാചാലം പങ്കം ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരം. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണമുഖായ കുന്തിമഹാറാണി മറ്റുള്ളവരും എല്ലാം അല്ലെ, അവർക്ക് എല്ലാ തരത്തിലും എല്ലാ സംരക്ഷണവും എപ്പോഴും നൽകിയിരുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാൻ അല്ലാത്ത മറ്റാരും അവർക്ക് ആശ്രയമായിട്ടില്ല. ഇവിടെ പറയുന്നു മറ്റുള്ള ജീവാത്മാക്കളെയോ അല്ലെ
മറ്റുള്ള ദേവീദേവന്മാരെയും അവരൊന്നും സഹായത്തിനായിട്ട് ഇവിടെ അവരെ ആശ്രയിക്കുന്നില്ല, അല്ലെ? മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന് മാത്രമേ നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും എല്ലാറ്റിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ, അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്യുകയുണ്ടായില്ലേ? ഉത്തരയുടെ ആ ഗർഭത്തിലിരിക്കുന്ന ആ ശിശുവിനെ പരീക്ഷിത് മഹാരാജാണ് ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി, അല്ലെ? അത്രയും ഭയാനകമായിട്ടുള്ള അത്രയും ശക്തിയുള്ള ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ആ കുട്ടിയെ സംരക്ഷിക്കുകയുണ്ടായി ഭഗവാൻ, അല്ലെ? ഭഗവാന് മാത്രമേ അങ്ങനെ ഒരാളെ സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ട് ഒരു ഭക്തൻ രാജ്യം ഭരിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ സംരക്ഷിക്കും, അല്ലെ? അശ്വത്ഥമാവ് ആ പാണ്ഡവ കുലത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ഭഗവാൻ അവർക്ക് സംരക്ഷണത്തിലെത്തി. അപ്പൊ അതുപോലെ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കുന്തി മഹാറാണിക്ക് സഹായത്തിന് ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാണ്ഡവർക്ക്. ഇനി നമ്മൾ വരുന്ന ശ്ലോകങ്ങളിൽ പഠിക്കും. കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നു. കുറെ വിപത്തുകൾ ഉണ്ടായി. വിശാൻ മഹാഗ്നി പുരുഷാദ ദർശന അസസഭയാ വനവാസ കുച്ചതി മൃദേ മൃദേനേകമഹാരദാസ്തുദ്രൗണ്യസ്തദശാസ്മ ഹരേ വിരക്ഷിതേ. ധാരാളം കാര്യങ്ങൾ എന്താണ് വിഷമമായ മധുരപലഹാരങ്ങളൊക്കെ കൊടുത്ത് ഭീമനെ കൊല്ലാൻ നോക്കിയപ്പോഴും, പിന്നെ ഭവനം അഗ്നിക്കിരയാക്കിയപ്പോഴും, പിന്നെ നരഭോജികളായിട്ടുള്ള വനവാസി അസുരന്മാരിൽ നിന്നും അവരിൽ നിന്ന് സംരക്ഷിക്കുകയുണ്ടായി. പിന്നെ ദ്രൗപദി മാതാവിനെ ആ അസഭയിൽ വെച്ചിട്ട് എന്താണ് അവിടെ വെച്ചിട്ട് വസ്ത്രാക്ഷേപം ചെയ്യാൻ അപ്പോഴും രക്ഷിക്കുകയുണ്ടായി, അല്ലെ? അങ്ങനെ പലതരത്തിൽ. പിന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീഷ്മരും ദ്രോണരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അർജുനേക്കാളും എത്രയോ ആയിരക്കണക്കിന് മടങ്ങ് ശക്തിയുള്ളവരാണ്, ശക്തിശാലികളാണ്. എന്നാൽ അവരെയൊക്കെ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ സഹായം കൊണ്ട് നിഷ്പ്രയാസം അവരെയൊക്കെ കീഴടക്കാനായിട്ട് അർജുനന് സാധിച്ചു, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ കുറച്ച് മുന്നേ നമ്മൾ നേരത്തെ ക്ലാസ് പഠിച്ചു, അല്ലെ? ആ ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ആ പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിച്ചു. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും കുന്തി മഹാറാണിക്കും പാണ്ഡവർക്കുണ്ടായിരുന്നു, അല്ലെ? അതുകൊണ്ടാണ് നേരത്തെ ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധ ഗോസ്വാമി പറയുകയുണ്ടായി, അല്ലെ? എന്താണ് ആ ശ്രീമദ് ഭാഗവതം നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ദശമസ്കന്ധത്തിലേക്ക് നമ്മൾ ഒറ്റയടിക്ക് പോവുകയല്ല വേണ്ട. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചും അവരുടെ പ്രാർത്ഥനകളെ കുറിച്ചും ഒക്കെ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ചും പാണ്ഡവരെ കുറിച്ച് എന്നൊക്കെ നേരത്തെ പറയുകയുണ്ടായില്ല. അപ്പൊ ആ പാണ്ഡവരെ അത്രയും ഭഗവാന് പ്രിയപ്പെട്ടവരാണ് കുന്തി മഹാറാണി. പ്രത്യേകിച്ചും അത്രയും ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിച്ചു. ഭഗവാൻ ദേവകി മാതാവുമായിട്ട് താരതമ്യം ചെയ്തിട്ട് പറയുമായിരുന്നു, ദേവകി മാതാവിന് ഭർത്താവ് ഉണ്ടായിരുന്നു, അല്ലെ? എന്താണ് വസുദേവരുണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് ദേവകി മാതാവിനോട് അത്രയും കാരുണ്യം ഭഗവാൻ കാണിച്ച ദേവകി മാതാവ് ദേവകിയും വസുദേവരും കാരാഗ്രഹത്തിലൊക്കെ ആയിരുന്നു, അല്ലെ? അപ്പോ അത്രയൊക്കെ വിഷമങ്ങൾ തന്നെ. എന്നാലും കുന്തി മഹാറാണി ഒരു വിധവയാണ്, അല്ലെ? ഭർത്താവ് പാണ്ഡവ ഇല്ലാത്ത ആ 5 മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്നതാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എല്ലാ സമയത്തും പാണ്ഡവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, നമ്മളും ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. എല്ലാറ്റിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ എന്നായിരുന്നു. മറ്റ് ദേവീദേവന്മാർക്കൊക്കെ നമ്മളെ ആ മരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയില്ല, അല്ലെ? നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഋഷഭദേവന്റെ ഉപദേശങ്ങളിൽ അതില് പറയുന്ന, അല്ലെ? ദേവന്മാർക്കും നമ്മളെ മരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അവർ യഥാർത്ഥത്തില് നമ്മുടെ സംരക്ഷകരല്ല എന്ന് പറയുന്നുണ്ട്, അല്ലെ? ഗുരു നസ്യ സുജനേന സസ്യ പിതാന സസ്യ ജനനീന ദൈവന്ന സസ്യ നപതീശ സസ്യ നമോ ചെയ്യതേ സമവേദം മൃത്യുവിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ദേവന്മാരെന്ന് പറയുന്നവരും നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സംരക്ഷകരല്ല എന്ന് പറയുന്നു. അപ്പോ നമ്മള് ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കും. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു, അല്ലെ? നമ്മൾ അവരെ സംതൃപ്തിപ്പെടുത്തിയാൽ അവരെ നമുക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. ഭൗതികമായിട്ടുള്ള നമുക്ക് കാര്യങ്ങളൊക്കെ അനുവദിച്ച് കിട്ടും ആ ദേവീദേവന്മാർ. എന്നാല് നമുക്ക് ജന്മമുക്തി ജരാവധി ചക്രത്തിൽ നിന്ന് മോചനം നൽകാൻ ഭഗവാന് മാത്രമേ സാധിക്കൂ. അപ്പോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ എപ്പോഴും ഭഗവാനെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്നവരാണ്, അല്ലെ? അവരങ്ങനെ കഴിയുന്നവരാണ്. ആനയുടെ ജന്മം കിട്ടിയിട്ട് ആ ഗജേന്ദ്രൻ പോലും
ഗജേന്ദ്രനും ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടായി. അവസാനം ആ മുതലയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അനേക വർഷങ്ങൾ ഗജേന്ദ്രൻ സ്വന്തം ശക്തി കൊണ്ട് പരിശ്രമിക്കേണ്ടായി, ആയിരക്കണക്കിന് വർഷങ്ങൾ എന്ന് പറയും. അവസാനം സാധിക്കാത്ത വന്നപ്പോഴേ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കണ്ടായി. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള ഭക്തി സേവനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്തിട്ടുള്ള ഭക്തി സേവനങ്ങളൊക്കെ ഓർമ്മ വരും, ഭഗവാന്റെ പ്രാർത്ഥനകളൊക്കെ ഓർമ്മ വരിക. അങ്ങനെ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുത കാരണായ എന്ന് പറഞ്ഞ് ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്. അവിടെ ഗജേന്ദ്രന്റെ ഈ ഇത് കണ്ടിട്ട് ശിവനും ബ്രഹ്മാവും മറ്റുള്ള ദേവീദേവന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വിചാരിച്ചു ഞങ്ങളെ സഹായത്തിന് വിളിക്കുന്നു. എന്നാൽ ഗജേന്ദ്രൻ ആരെയും സഹായത്തിന് വിളിച്ചില്ല. ഗജേന്ദ്രൻ ഭഗവാനെയാണ് വിളിച്ചത് അല്ലെ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരനായ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതാണ് ഭഗവാൻ അല്ലെ. ആ ഭഗവാന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ഭഗവാൻ അവതരിക്കാനോ ഭഗവാൻ ലീലകൾ ചെയ്യാനോ ഒന്നും വേറെ ആരുടെ സഹായങ്ങളൊന്നും വേണ്ട അല്ലെ. അങ്ങനെ നിഷ്കാരനായിട്ടുള്ള ആ ഭഗവാനെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ മറ്റുള്ള ദേവീദേവന്മാരൊക്കെ അവരെ സഹായത്തിന് വിളിക്കുന്ന വിചാരിച്ചു. എന്നാൽ അവരൊക്കെ ഭഗവാനെ ഇങ്ങനെ വിളിച്ചപ്പോൾ അവരൊക്കെ വിചാരിച്ചു ഇത്രയും അപകടത്തിലൊക്കെ പെട്ടിട്ട് ഞങ്ങളെന്ന് വിളിക്കുന്നില്ലല്ലോ, ഭഗവാനെയാണ്. ഭഗവാന് മാത്രമേ ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് കഴിയൂ. ഗജേന്ദ്രൻ പറയുന്നു, എനിക്ക് ഈ ആനയുടെ ശരീരം കിട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല, എനിക്ക് എന്താണ് ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, എനിക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് തന്നെ മോചനമാണ് എനിക്ക് വേണ്ടതെന്ന് ഭഗവാനോട് പറഞ്ഞു. എനിക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് മോചനമാണ് വേണ്ടത്, അത് അങ്ങക്ക് തന്നെ തരാൻ കഴിയുമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാന് മാത്രമേ അത് സാധിക്കുള്ളൂ അല്ലെ. നമ്മളൊക്കെ ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. ഭഗവാനാണ് നമ്മളെ എല്ലാറ്റിൽ നിന്നും സംരക്ഷിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. 18ാമത്തെ ശ്ലോകം മുതലാണ് കുന്തിമഹാറാണിയുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത്. കുന്തിവാച നമസ്യേ പുരുഷം ദാദമീശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. കുന്തിവാച നമസ്യേ പുരുഷം ദാദമീശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. കുന്തിവാച നമസ്യേ പുരുഷം ദാദമീശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി ചൊല്ലിട്ട് കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തിവാച നമസ്തേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ആരാണ്? ദ്രൗപദി മാത അല്ലെ. ദ്രൗപദി ഹരേ കൃഷ്ണ. അതെ പ്രഭുജി, ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയാണ്. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർവസ്ഥിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തിവാച നമസ്തേ പുരുഷം താദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തി ഉവാച നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർ അവസ്ഥിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തി ഉവാച നമസ്തേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുക. അൺമ്യൂട്ട് ചെയ്തത് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തി ഉവാച നമസ്തേ പുരുഷം താദമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാമന്തർബഹിരവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തി ഉവാച നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാർത്ഥം നോക്കാം. 25ഓളം ശ്ലോകങ്ങൾ കുന്തിമാറാണിയുടെ പ്രാർത്ഥനകളാണ് ഇനി വരുന്ന ഭാഗങ്ങൾ. കുന്തി വാച. കുന്തി ദേവി പറഞ്ഞു. കുന്തി ദേവി കഥിച്ചു. നമസ്യേ, എന്നെ പ്രണമിക്കാൻ അനുവദിച്ചാലും പുരുഷം പരമപുരുഷൻ ത്വ അങ്ങ് ആദ്യം പ്രഥമമായ അഥവാ ആദിമമായ ഈശ്വരം നിയന്താവ് പ്രകൃതി ഭൗതിക പ്രപഞ്ചത്തിന്റെ പരം അതീതം അലക്ഷ്യം അദൃശ്യൻ സർവ എല്ലാം ഭൂതാനം ജീവാത്മാക്കളുടെ അന്തഃ ഹൃദയത്തിൽ ബാഹ്യമായി അവസ്ഥിതം നിലകൊള്ളുന്നു. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ശ്രീമതി കുന്തി ദേവി പറഞ്ഞു, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത പരമദിവ്യോത്തമ കൃഷ്ണനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. ഏവരുടെയും ഹൃദയത്തിൽ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുന്തി ദേവിയുടെ സ്വന്തം ഭാഗ്യനയനാണെങ്കിലും അദ്ദേഹം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ശ്രീമതി കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അത്തരം പ്രബുദ്ധയായ ഒരു സ്ത്രീ തന്റെ ഭാഗ്യനയനെ വണങ്ങി അപരാധം പ്രവർത്തിക്കില്ല. ആകയാൽ അവൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭൗതിക പ്രപഞ്ചത്തിന് അതീതനായ പ്രഥമ പരമപുരുഷൻ എന്ന് അഭിസംബോധന ചെയ്തു. സർവജീവസത്തകളും അതീന്ദ്രിയമെങ്കിലും അവയൊക്കെ യാഥാർത്ഥ്യമോ അഥവാ അസ്ഥിരിതമോ അല്ല. ഭൗതിക പ്രകൃതിയുടെ കുരുക്കിൽ അകപ്പെട്ട് അധപ്പതിക്കാൻ അനുയോജ്യരാണ് ജീവസത്തകൾ. എന്നാൽ ഭഗവാൻ ഒരിക്കലും അധപ്പതനം സംഭവിക്കുന്നില്ല. ആകയാൽ സർവ്വ ജീവസത്തകളിൽ വെച്ച് ഏറ്റവും പ്രമുഖൻ എന്ന് വേദങ്ങളിൽ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നു. നിത്യോ നിത്യാനാം ചേതനാനാം ഭഗവാനെ ഈശ്വരൻ എന്ന് വീണ്ടും അഭിസംബോധന ചെയ്തിരിക്കുന്നു. ജീവസത്തകൾ അഥവാ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലുള്ള ദേവന്മാർ ഈശ്വരന്മാരുന്നു. എന്നാൽ അവരാരും തന്നെ പരമ ഈശ്വരൻ അഥവാ പരമനിയന്താവാകുന്നില്ല. ഭഗവാൻ പരമ ഈശ്വരനും പരമാത്മാവുമാകുന്നു. ഭഗവാൻ അന്തരംഗസ്ഥനും ബഹിരംഗസ്ഥനുമാണ്. കുന്തിദേവിയുടെ ഭാഗ്യനയനായി കുന്തി സമക്ഷം ഭഗവാൻ സന്നിധനെങ്കിലും അദ്ദേഹം കുന്തിദേവിയുടെയും മറ്റുള്ളവരുടെയും ഹൃദയത്തിലും അവസ്ഥിതനാകുന്നു. ഭഗവത്ഗീതയിൽ 15:15 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തവേദവിദേവ ച. ഞാൻ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. സർവ്വവേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. വേദാന്തങ്ങളെ പ്രവർത്തിപ്പിക്കുന്നവനും വേദത്തെ അറിയുന്നവനും ഞാൻ തന്നെ. ഏവരുടെ ഹൃദയത്തിൽ അന്തരംഗസ്ഥനായും ബഹിരംഗസ്ഥനായും സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഭഗവാൻ അദൃശ്യനായി തന്നെ നിലകൊള്ളുന്നു. എന്നാൽ ഈ വസ്തുത സാമാന്യ ജനങ്ങൾക്ക് സന്ദേഹമുണ്ടാക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ കുന്തിദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിധനായിക്കൊണ്ട് തന്നെ സ്വയം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച അശ്വത്ഥാത്മാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്നും അവരുടെ ഗർഭഭ്രൂണത്തെ സംരക്ഷിച്ച കുന്തിദേവിക്ക് പ്രത്യക്ഷ അനുഭവമുള്ളതാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ സർവ്വവ്യാപിയാണോ അതോ കേന്ദ്രീകൃതനാണോ എന്ന് ചിന്തിച്ച് കുന്തിദേവി വിഷമവൃത്തത്തിലായി. പരമാർത്ഥത്തിൽ രണ്ടും ഭഗവാൻ തന്നെയാണ്. എന്നാൽ പൂർണ്ണമായും സമർപ്പിത ആത്മാക്കളാവാത്തവരുടെ മുന്നിൽ സ്വയം വെളിപ്പെടുത്താതിരിക്കാൻ ഭഗവാൻ സവിശേഷമായി ശ്രദ്ധിക്കുന്നു. ഈ നിയന്ത്രിത യവനികയെ പരമപുരുഷനായ ഭഗവാന്റെ മായാശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. നിഷേധാത്മാവിന്റെ പരിമിതമായ കാഴ്ചയെ ഇത് നിയന്ത്രിക്കുന്നു. ഇവയെക്കുറിച്ച് സുവ്യക്തമായി താഴെ വിശദീകരിക്കുന്നു. ഭഗവാൻ
ഒരേ സമയം തന്നെ കുന്തി മഹാറാണിയുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു അല്ലെ. അതേ സമയം തന്നെ ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ ശിശുവിനെ സംരക്ഷിക്കാനായിട്ട് അവിടെ പോവുകയും ചെയ്യുന്നു അല്ലെ. അതേസമയം എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്ന അല്ലെ ഭഗവാന് ഒരേ സമയം തന്നെ അനേകം രൂപങ്ങൾ എടുക്കാനും അല്ലെ, അനേകം വിസ്തരണങ്ങൾ എടുക്കാനും അനേകം കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കും അല്ലെ. ആ പാണ്ഡവർക്ക് പോലും ആ ബ്രഹ്മാസ്ത്രത്തെ ഇനി തടുക്കാനാവില്ല എന്ന് കണ്ടപ്പോഴാണ് ഭഗവാന്റെ സുദർശനം അയച്ചിട്ട് ആ ബ്രഹ്മാസ്ത്രത്തെ ഇല്ലാതാക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ഒരേ സമയം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കുന്തി മഹാറാണിക്ക് തന്നെ നേരിട്ട് കാണാൻ സാധിച്ചു. ഭഗവാൻ അവരുടെ മുന്നിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. അതേസമയം തന്നെ ഭഗവാൻ ദ്രൗപദിയുടെ ഉത്തരയുടെ ആ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിക്കുന്നു അല്ലെ. അപ്പോ എല്ലാ കാര്യങ്ങളും ഒരേ സമയം തന്നെ നടക്കും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ ഒരേ സമയം തന്നെ എന്താണ് അന്തരംഗസ്ഥനായിട്ടും ബഹിരംഗസ്ഥനായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ കുന്തി മഹാറാണി ഭഗവാനെ പരമ വിഭവത്തമ പുരുഷനായിട്ടാണ് ഇവിടെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അല്ലെ, ഒരു ബന്ധു എന്നുള്ള നിലയിലല്ല. അപ്പോ അച്ഛന്റെ പെങ്ങളാണ് അല്ലെ, ഭഗവാന്റെ അച്ഛന്റെ പെങ്ങളാണ് കുന്തി മഹാറാണി. അപ്പോ ആ ഒരു അർത്ഥത്തിലല്ല ഇവിടെ പരമപുരുഷനായിട്ടുള്ള എല്ലാവരാലും ആരാധിക്കുന്ന ആ ഭഗവാനായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുന്തി മഹാറാണി ഭഗവാന്റെ അരക്കെട്ട് മുതലേ അങ്ങോട്ടാണ് ഭഗവാന്റെ ദർശനം എടുക്കുന്നത്. അപ്പൊ പാദം മുതൽ, സാധാരണ നമ്മളൊക്കെ പാദം മുതൽ ദർശനം എടുക്കുന്നതാണ്. ഭഗവാന്റെ അരക്കെട്ട് മുതൽ മുകളിലോട്ടായിട്ടാണ് കുന്തി മഹാറാണി ഭഗവാന്റെ ദർശനം എടുക്കുന്നത്. ഇവിടെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരല്ല, അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ പറയുന്നു പൂർണ്ണമായും സമർപ്പിത ആത്മാക്കളാകാത്തവരുടെ മുന്നിൽ സ്വയം വെളിപ്പെടുത്താതിരിക്കാൻ ഭഗവാൻ സവിശേഷമായി ശ്രദ്ധിക്കുന്നു. ഈ നിയന്ത്രിത യവനികയെ പരമപുരുഷനായ ഭഗവാന്റെ മായാശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. നിഷേധാത്മാവിന്റെ പരിമിതമായ കാഴ്ചയെ നിയന്ത്രിക്കുന്നു. ഇവയെക്കുറിച്ച് സുവ്യക്തമായി താഴെ വിശദീകരിക്കുന്നു. മായാവാദികൾക്കും മറ്റുള്ളവർക്കൊന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അവർ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നവർ. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ ജവനികച്ഛന്ന മജ്ഞാദോഷമവ്യയം നലശ്യസേ മൂഢദൃശോ നടോ നാട്യധരോ യഥാ. മായാ ജവനികച്ഛന്ന മജ്ഞാദോഷമവ്യയം നലശ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. മായാ ജവനികച്ഛന്ന മജ്ഞാദോഷമവ്യയം നലശ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ ജവനികാച്ഛന്നം അജ്ഞാദോഷമവ്യയം ന ലക്ഷ്യസേ മൂഢാദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ ജവനികച്ഛന്നമജ്ഞാദോഷമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശ്രീജ വിജയ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ യവനികാച്ഛന്ന മജ്ഞാദോഷമവ്യയം ന ലക്ഷ്യസേ മൃഡദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതിദേവി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ ജവനികാച്ഛന്നം ജ്ഞാദോഷമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഗിരിജാസുകുമാരൻ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ ജവനികാച്ഛന്ന അജ്ഞാദോഷമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ.
ഓ കേൾക്കുന്നില്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാചന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യതരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാചന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാച്ഛന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ്യ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാചന്ന അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ ദൃഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മൂഢദൃശ എന്നാണ് കേട്ടോ. ഓക്കെ. അത് കാണുന്നില്ല പ്രഭുജി, എന്റെ പേരവിടെ വന്നത്. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. സുനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാജവനികാച്ഛന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഭഗവതേ വാസുദേവായ. മായാജവനികാച്ഛന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പ്രധാനപദാർത്ഥം വിവർത്തനം. മായ സ്വയം വ്യാമോഹിപ്പിക്കുന്നു. യവനിക അച്ഛന്നം ആവരണം ചെയ്യപ്പെടുന്നു. അജ്ഞത അദോഷജം ഭൗതിക സങ്കല്പത്തിന് അതീതം. അവ്യയം അഗർഹ്യം അഥവാ കുറ്റമറ്റ. അല്ല ലക്ഷ്യസെ വീക്ഷിച്ചു. മൂഢദൃശ മൂഢനായ നിരീക്ഷനാകിയാൽ. നദ കലാകാരൻ. നാട്യധര നടനായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്നു. യഥാ പോലെ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദിക്ക്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിക്ക് അതീതനാകിയാൽ മായയുടെ യവനികയാൽ മൂടപ്പെട്ട നിത്യ അഗർഹ്യ ഘടകമാണ് അങ്ങ്. ഒരു നടൻ എന്ന വ്യക്തിയെ കഥാപാത്രത്തിൽ നിന്നും വേർതിരിച്ചറിയാൻ മൂഢ നിരീക്ഷകർക്ക് കഴിവില്ലാത്തതുപോലെ അങ്ങ് വിഡ്ഢിയായ വീക്ഷകനെ അദൃശ്യനാകുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക്. അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള ഒരു സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അപ്രകാരം അവർ ഭഗവാനെ നിന്ദാഗർഭമായി പരിഹസിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരുന്നു. അതേ വസ്തുത തന്നെയാണ് കുന്തി ദേവി പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അത്തരം വ്യക്തികളെ അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രാമാണികത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. ശ്രീരാമൻ, ശ്രീ നരസിംഹൻ, ശ്രീ വരാഹം എന്നിങ്ങനെയുള്ള രൂപത്തിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലും ഭഗവാൻ നമ്മുടെ മധ്യ അവതരിച്ചപ്പോഴൊക്കെ മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കാര്യങ്ങൾ നിർവഹിച്ചു. ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ മാനവർക്ക് അസാധ്യമായ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. ഭഗവാനെ വധിക്കാനായി പൂതന തന്റെ സ്ഥലങ്ങളിൽ വിഷം പുരട്ടി ഭഗവാനെ മുലവെട്ടിയെങ്കിലും രാക്ഷസിയായ പൂതന ഭഗവാനാൽ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. സാധാരണ ബാലനെ പോലെ മുലകുടിച്ച ഭഗവാൻ അവളുടെ ജീവനെ തന്നെ അപഹരിച്ചു. അതേപോലെ ഒരു ബാലൻ
ഉമിളെടുക്കുന്ന ലാഘവത്തോടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് ഉയർത്തുകയും വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായി അനേക ദിനങ്ങൾ ഇപ്രകാരം നിലകൊള്ളുകയും ചെയ്തു. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ചരിത്രങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ ഉപനിഷത്തുക്കൾ പോലെയുള്ള ആധികാരിക വേദസാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അമാനുഷിക കൃത്യങ്ങളിൽ ചിലതാണ് ഇവ. ഭഗവത്ഗീത രൂപത്തിൽ അത്ഭുതകരമായ നിർദ്ദേശങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്തിരിക്കുന്നു. യോദ്ധാവായും ഗൃഹസ്ഥനായും ഗുരുവായും പരിത്യാഗിയുമായൊക്കെ അത്യാശ്ചര്യകരമായ ശക്തി ഭഗവാൻ പ്രദർശിപ്പിച്ചു. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ, മാധവൻ, ശങ്കരൻ, രാമാനുജൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജീവഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തുടങ്ങിയ അധികാര വ്യക്തിവിശേഷങ്ങളും ഗുരുശിഷ്യ പരമ്പരയിലും മറ്റെല്ലാ പ്രമാണികരും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്നു. ആധികാരിക സാഹിത്യങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഭഗവാൻ സ്വയം പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. എങ്കിൽ തന്നെയും അസുര മനോഭാവമുള്ള ചില വ്യക്തികൾ ഭഗവാനെ പരമനിരപേക്ഷ സത്യമായി അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാട്ടുന്നു. ഇത് ഭാഗികമായി അവരുടെ അല്പജ്ഞാനത്താലും അവരുടെ വർത്തമാനകാലത്തിന്റെയും ഭൂതകാലത്തിന്റെയും നിരവധി ദുഷ്കൃത്യങ്ങളുടെ ഫലമായുണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലാകുന്നു. ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷനായാൽ തന്നെയും അത്തരം വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ അംഗീകരിക്കുന്നില്ല. അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ പരമപുരുഷനായി തിരിച്ചറിയുക സാധ്യമല്ലെന്നതാണ് മറ്റൊരു വിഷമത. അത്തരം വ്യക്തികൾ ആധുനിക ശാസ്ത്രജ്ഞന്മാരെ പോലെയാണ്. അവർ തങ്ങളുടേതായ പരീക്ഷണപരമായ ജ്ഞാനത്താൽ സർവ്വതിനെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപൂർണമായ പ്രായോഗിക ജ്ഞാനത്താൽ ഭഗവാനെ ഗ്രഹിക്കുക അസാധ്യമാണ്. ഈ ഗ്രന്ഥത്തിൽ ഭഗവാനെ അദോഷജൻ എന്ന് അദോഷജൻ അഥവാ പ്രായോഗിക ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളും അപൂർണങ്ങളാണ്. എന്തിനേയും ഏതിനേയും നിരീക്ഷിക്കുന്നുവെന്ന് നാം അവകാശപ്പെടുന്നു. എന്നാൽ നിശ്ചിത ഭൗതികാവസ്ഥയുള്ളതും നമ്മുടെ നിയന്ത്രണ പരിധിക്ക് അതീതവുമായ വസ്തുക്കളെ മാത്രമേ വീക്ഷിക്കുവാൻ സാധ്യമാകുകയുള്ളൂ നാം അംഗീകരിക്കുകയും ചെയ്യും. ഇന്ദ്രിയഗോചരത്തിന് അതീതനാണ് ഭഗവാൻ. ബദ്ധാത്മാക്കളായ അല്പജ്ഞാനികളുടെ വിശേഷിച്ചും ജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തിദേവി അംഗീകരിക്കുന്നു. അല്പജ്ഞാനികളായ വ്യക്തികൾക്ക് ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പ്രാമാണികരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രമിക്കുന്നതിനും ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്പജ്ഞാനികൾക്ക് ഈ ആത്മീയ ജീവിത ആരംഭം അത്യന്താപേക്ഷിതമാണ്. മൂഢന്മാർ മാത്രമേ അത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ നിന്ദിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെട്ട് ഉന്നത ഭക്തന്മാർ കൈവരിക്കുന്ന അതേ ഫലം തന്നെയാണ് അമ്പലങ്ങളിലും പള്ളികളിലും ഭഗവാന്റെ സർവാധിപത്യത്തിന് മുന്നിൽ ശിരസ് നമിച്ചു നിൽക്കുമ്പോൾ ബുദ്ധിഹീനരായ വ്യക്തികൾക്കും ലഭിക്കുന്നത്. പ്രഭുപാദയ്ക്ക് ജയ. ഹരേ കൃഷ്ണ. ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നു, ഒരു നടൻ അല്ലെ, ഒരു നടനെ അദ്ദേഹത്തിനെ തിരിച്ചറിയാത്ത പോലെ പരിമിതമായ ഇന്ദ്രിയദൃഷ്ടിക്ക് അതീതനായ മായയുടെ യവനികയിൽ മൂടപ്പെട്ട നിത്യ അഗർഹ്യ ഘടകമാണ് അങ്ങ് എന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നു. ഒരു നടൻ എന്ന വ്യക്തിയെ കഥാപാത്രത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ മൂഢനിരീക്ഷകർക്ക് കഴിവില്ലാത്തതുപോലെ അങ്ങ് വിഡ്ഢിയായ വീക്ഷകന് അദൃശ്യനാകും. ഭഗവാന്റെ വിശ്വാസമില്ലാത്തവരല്ലേ, അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാൻ ദൃശ്യനാകുന്നില്ല, അവരെ തിരിച്ചറിയുന്നില്ല ഭഗവാൻ അല്ലെ. ഭഗവാൻ പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണെന്നുള്ള
അസത്യം അല്ലെ. ഭഗവാനെ അസൂയുള്ളവരൊക്കെ അവരൊക്കെ ഭഗവാനെ ഒരു സാധാരണ വ്യക്തിയായി കാണുന്നു അല്ലെ. ഭഗവാൻ ഏത് രൂപത്തിന് വേണ്ടിയിട്ടും അവതരിക്കാം അല്ലെ. ഭഗവാൻ മനുഷ്യരൂപത്തിലേ അവതരിക്കുമ്പോൾ അധമന്മാരായിട്ടുള്ള വ്യക്തികള് ഭഗവാനോട് അസൂയുള്ളവര് ഭഗവാനെ ഒരു സാധാരണ വ്യക്തിയായിട്ട് സാധാരണ ഒരു മനുഷ്യനായിട്ട് തന്നെ കരുതുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുത്തുണ്ടല്ലേ. നമ്മൾ നേരത്തെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പഠിക്കുകയുണ്ടായി അല്ലെ. ധാരാളം അവതാരങ്ങൾ എടുക്കുകയുണ്ടായി ഭഗവാൻ. അപ്പൊ അതില് ഇവിടെ പറയുന്നു ശ്രീരാമൻ, ശ്രീ നരസിംഹ ഭഗവാൻ, ശ്രീ വരാഹമൂർത്തി, വരാഹദേവ് എന്നിങ്ങനെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലും ഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിച്ചപ്പോഴൊക്കെ മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിച്ചു. ഭഗവാൻ അനേകം രൂപങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ. നരസിംഹമായിട്ട് പകുതി മനുഷ്യന്റേതും പകുതി സിംഹത്തിന്റെ രൂപമായിട്ട് വരാഹ രൂപം എടുത്തിട്ടുണ്ടായി അല്ലെ. മത്സ്യം, കൂർമ്മം, അങ്ങനെ ഭഗവാൻ അനേകം രൂപങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിലൊക്കെ ഓരോരോ ലീലകൾ ഓരോരോ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. അതുപോലെ തന്നെ ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഇവിടെ അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അപ്പോഴും ആ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഭഗവാനോട് അസൂയുള്ളവരും അവരൊന്നും ഒരിക്കലും ഭഗവാനായിട്ട് അംഗീകരിച്ചില്ല അല്ലെ. കംസൻ ഭഗവാനെ ശത്രുവായിട്ട് കണ്ടു അല്ലെ. സദാസമയവും ഭഗവാനെ സ്മരിച്ചു. എന്നാലേ നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരുന്നു എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നത്. എപ്പോഴാണ് എന്നെ കൊല്ലാനായിട്ട് വരിക ദേവകിയുടെ 8ാമത്തെ പുത്രൻ അല്ലെ. എനിക്ക് എനിക്ക് അവനെ വധിക്കണം, കൃഷ്ണനെ വധിക്കണം എന്ന ചിന്ത തന്നെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പോ അങ്ങനെ ഓർക്കുകയുണ്ടായി. അപ്പോ അനേകം പേരുണ്ടായിരുന്നു. പിന്നെ എന്താണ് പൗണ്ഡ്രകൻ എന്ന അസുരൻ ഭഗവാനെ പോലെ വേഷമൊക്കെ കേട്ടിട്ട് ഞാനും ഭഗവാനാണെന്ന് പറഞ്ഞ് നടക്കുകയുണ്ടായി. അപ്പൊ ഭഗവാനോട് അസൂയുള്ള ആൾക്കാർ ധാരാളം ഉണ്ടായിരുന്നു. ശിശുപാലൻ ഭഗവാനോട് അസൂയ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊന്നും ഭഗവാനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭഗവാൻ ലീലകൾ ചെയ്യുന്ന അതേ സമയത്തൊക്കെ അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർക്കൊന്നും ഭഗവാനായിട്ട് മനസ്സിലായില്ല, അവരൊന്നും അംഗീകരിച്ചിരുന്നില്ല. അപ്പൊ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനല്ല അല്ലെ. സാധാരണ ആൾക്കാർ കരുതുന്ന പോലെ ഒരു സാധാരണ മനുഷ്യനല്ല. ഭഗവാന്റെ ലീലകളൊക്കെ അത് ആർക്കും ചെയ്യാൻ സാധിക്കാത്തതാണ്. ഇവിടെ പറയുന്നു ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പൂതന വരികയുണ്ടായി അല്ലെ. ഭഗവാനെ വധിക്കാനായിട്ട് വിഷം പുരട്ടിയ പാല് നൽകാനായിട്ട് വരികയുണ്ടായി അല്ലെ. എന്നാലേ ഭഗവാൻ ആ പാല് കുടിക്കും, അതോടുകൂടി ആ പൂതനയുടെ ജീവൻ എടുക്കുകയും ചെയ്തു അല്ലെ. എങ്കിലും ഭഗവാന്റെ കാരുണ്യം, അതാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. ആ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് പറയുന്നു. തന്നെ വധിക്കാനായിട്ട് നമ്മളെ ആരെങ്കിലും ഇപ്പം വധിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മള് അവർക്ക് എന്താണ് അവരെ സ്വീകരിച്ചിരിക്കില്ല അല്ലെ. ഭഗവാൻ എന്താ ചെയ്തില്ല, ഭഗവാനെ വധിക്കാനാണ് ഈ സ്ത്രീ വന്നിട്ടുള്ളത് അല്ലെ. എന്നിട്ടും ഭഗവാൻ എന്താണ് കാരുണ്യം നൽകിയിട്ടുണ്ടായി. ആ സ്ത്രീക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായി. അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് എന്താണ് പാല് കൊടുക്കിണ്ടായി അല്ലെ. അമ്മയുടെ പാല് നൽകിയിട്ടുണ്ടായി. അപ്പൊ ആ അമ്മയുടെ സ്ഥാനം തന്നെ നൽകിയിട്ട് ആ പൂതനയ്ക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. അപ്പൊ ഭഗവാന്റെ ലീലകൾ ഭഗവാൻ അനേകം അസുരന്മാരെ വധിക്കുകയുണ്ടായി അല്ലെ. ശകടാസുരൻ, അഗാസുരൻ, ബകാസുരൻ, അങ്ങനെ അനേകം അസുരന്മാരെ കംസനും മറ്റുള്ള എല്ലാവരെയും വധിക്കുകയുണ്ടായി. അതൊന്നും സാധാരണ ഒരു ചെറിയ കുട്ടിക്ക് സാധിക്കുന്ന കാര്യങ്ങളല്ല. പിന്നീട് ഇവിടെ പറയുന്നു ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി അല്ലെ. 7 പകലും 7 രാത്രിയും ഇടത് കൈയുടെ ചെറുവിരലിന്റെ നഖത്തിന്റെ മുകളിലാണ് ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഇന്ന് ഭഗവാനായിട്ട് പറഞ്ഞിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുടെ ദൈവമാണെന്നൊക്കെ. അപ്പൊ അവരോട് പോയിട്ട് ഗോവർദ്ധന പർവ്വതത്തിലുള്ള ഒരു കല്ല് അവിടെ വലിയ വലിയ ശിലകൾ കാണാം. അതിലൊരു ശില എടുത്തിട്ട് ഉയർത്താൻ പറഞ്ഞാൽ അവർക്ക് സാധിക്കില്ല. 20-21 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ ഒരു എന്താണ് ഇവിടെ ഒരു കൂണൊക്കെ എടുത്തുയർത്തുന്ന പോലെ അല്ലെ, അങ്ങനെ എടുത്തുയർത്തിണ്ടായി. അത്രയും നിസ്സാരമായിരുന്നു ഭഗവാന്. ആ ഇടത് കൈയുടെ ചെറുവിരൽ എന്ന് പറഞ്ഞ നമുക്കൊക്കെ ഏറ്റവും നിസ്സാരമായിട്ട് വീക്കായിട്ടുള്ള ഭാഗമാണ് അല്ലെ. എന്നാലും ഭഗവാൻ അതും മതി ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്താനായിട്ട്. അപ്പോ ഭഗവാൻ ഇങ്ങനെയുള്ള അനേകം ലീലകൾ ചെയ്യുന്നു. അതൊന്നും ഒരു സാധാരണ വ്യക്തികൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല അല്ലെ. അതുകൊണ്ട് പ്രഭാതത്തിൽ പറയുന്ന നമ്മളൊക്കെ ഇന്ന് കാണാം ഇപ്പോ അനേകം ആൾക്കാർ ഞാൻ ഭഗവാനാണ്, ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അവരോടൊക്കെ പറയാം, നമുക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ശക്തി ഒന്ന് കാണിച്ചു തരും. നിങ്ങൾക്കൊന്ന് ഗോവർദ്ധന പർവ്വതം എടുത്തിട്ട് ഉയർത്താൻ സാധിക്കും. ഗോവർദ്ധന പർവ്വതം ഇപ്പോഴും അവിടെയുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒരു ഭഗവാനാണെങ്കിൽ എടുത്ത് ഉയർത്താൻ സാധിക്കും അല്ലെ. അപ്പോ അതുപോലെ തന്നെ കാളിയൻ എന്ന വിഷസർപ്പത്തിന്റെ മേലെ നൃത്തം ചെയ്യിക്കുകയുണ്ടായി അല്ലേ. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സാധാരണ ഒരു വ്യക്തിക്ക് സാധിക്കുന്നതല്ല. ഇതൊക്കെ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പൊ ഇന്നത്തെ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള സിദ്ധികൾ കാണിക്കാൻ പറ്റും അല്ലെ. സിദ്ധികൾ
അത് എല്ലാവർക്കും സാധ്യമാകും. നമ്മളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കും സിദ്ധികൾ കിട്ടും, അഷ്ടസിദ്ധികളൊക്കെ കിട്ടും. അണിമ, ലഘിമ, മഹിമ അങ്ങനെയൊക്കെ പറഞ്ഞ അനേകം സിദ്ധികളുണ്ട്. നമുക്ക് ഏറ്റവും ചെറുതാവാൻ പറ്റും, ഏറ്റവും വലുതാവാൻ പറ്റും, നമുക്ക് അപ്രത്യക്ഷമാവാം, അങ്ങനെയൊക്കെ സിദ്ധികളൊക്കെ സാധിക്കും. അങ്ങനെയുള്ള സിദ്ധികൾ മാജിക് ഒക്കെ കാണിച്ചിട്ടാണ് ഇന്ന് ദൈവമാണ് ഭഗവാനാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. ഒരു ഗുരു ഒരിക്കലും ഞാൻ ഭഗവാനാണെന്ന് പറയില്ല. അവരൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന അവരൊക്കെ ഗുരുക്കന്മാരാണ്. അല്ല, ഭഗവാനാണെന്ന് പറയുന്നവരൊക്കെ മൂഢന്മാരാണ്. അപ്പൊ അവരെ നമ്മളെയും വഴിതെറ്റിക്കൊയ്യ. നമ്മൾ അവരെ ഭഗവാനാണ്, ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്താ സാക്ഷാൽ ഭഗവാനോട് നമ്മൾ അപരാധങ്ങൾ ചെയ്യുക. അപ്പോ സാധാരണ അങ്ങനെ ഒരു വ്യക്തിക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കും അത് ചെയ്യാൻ സാധിക്കണം അല്ലെ. അപ്പോ നമുക്കൊരു സംശയം ഉണ്ടായിരിക്കാം, എന്നാൽ ശ്രീ കൃഷ്ണ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം ഭഗവാൻ തന്നെയാണോ? അതെ, അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാനാണെങ്കിൽ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അർജുനൻ അല്ലെ. ചൈതന്യ മഹാപ്രഭു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു അദ്വൈത ആചാര്യർക്ക് വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. സർവഭൗമ ഭട്ടാചാര്യർക്ക് 6 കൈകളുള്ള രൂപത്തോടു കൂടി ദർശനം നൽകിയിട്ടുണ്ടായി. ഒരു കൈയില് രണ്ട് കൈകളിലായിട്ട് ഓടക്കൊള്ളി പിടിച്ചിട്ടും, ഒരു കൈയില് അമ്പും വില്ലും പിടിച്ചിട്ടും, 2 കൈകളിലായിട്ട് അമ്പും വില്ലും പിടിച്ചിട്ടും, പിന്നീട് 2 കൈകളിലായിട്ട് കമണ്ടല് സന്യാസദണ്ഡ് പിടിച്ചിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ചൈതന്യ മഹാപ്രഭുവായിട്ടൊക്കെയുള്ള ഷഡ്ഭുജ രൂപത്തിൽ ദർശനം നൽകിയിട്ടുണ്ടായി. പിന്നെ രാമാനന്ദരായക്ക് അദ്ദേഹത്തിന് രാധാകൃഷ്ണന്മാരായിട്ട് ദർശനം നൽകിയിട്ടുണ്ടായി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോവർദ്ധന പർവ്വതം, അവിടെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. രാധാകുണ്ട്, ശ്യാമകുണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടി അവർക്ക് വൃന്ദാവനത്തിൽ പോകാൻ സാധിക്കാതെ ചൈതന്യ മഹാപ്രഭു അതൊക്കെ ആ മായാപൂരിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അപ്പൊ അങ്ങനെ അനേകം ലീലകൾ ഭഗവാന്റെ ആ ലീലകൾ ചൈതന്യ മഹാപ്രഭു വിശ്വരൂപം കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്നവർക്ക് ഇന്നത്തെ കാലത്തുള്ളവർ ഒന്നുകിൽ വിശ്വരൂപം കാണിക്കണം, അല്ലെങ്കിൽ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് തീർക്കണം അല്ലെ. ഇതൊക്കെ അവർ സാധിക്കണം. പിന്നെ ഭഗവാൻ ഒരിക്കലും പ്രായമായിട്ടോ അല്ലെ അസുഖങ്ങൾ വന്നിട്ട് ഹോസ്പിറ്റലായി അങ്ങനെയൊന്നുമില്ല അല്ലെ. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ളവര് ഭഗവാനാണെന്ന് പറയുന്നവരാണെങ്കിൽ അവർക്ക് അസുഖങ്ങൾ ബാധിക്കില്ല, അവർക്ക് പ്രായമാവില്ല അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. അപ്പോ ഭഗവാൻ ഒന്നേ ഉള്ളൂ അല്ലെ. ആരാണത്? പരമദിവ്യോത്തം കൃഷ്ണായിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലെ. അത് ഭഗവാനാവാൻ ആർക്കും സാധിക്കില്ല. കുറെ ആൾക്കാരെ പറ്റിക്കാൻ സാധിക്കും, ഞാൻ ഭഗവാനാണ്, ദൈവമാണ് എന്ന്. അപ്പൊ ഇവിടെ പറയുന്നു, പ്രഭുപാദർ പറയുന്നു, അല്പജ്ഞാനികളായ വ്യക്തികൾ ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പ്രാമാണികരെന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനും ക്ഷേത്രങ്ങളും പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയും. അല്പജ്ഞാനികൾക്ക് ഈ ആത്മീയ ജീവിത ആരംഭം അത്യന്താപേക്ഷിതം. മൂഢന്മാർ മാത്രമേ അത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ നിന്ദിക്കുകയുള്ളൂ. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെട്ട് ഉന്നത ഭക്തന്മാർ കൈവരിക്കുന്ന അതേ ഫലം തന്നെ അമ്പലങ്ങളിലും പള്ളികളിലും വെച്ച് ഭഗവാന്റെ സർവാധിപത്യത്തിന് മുന്നിൽ ശിരസ് നമിച്ചു നിൽക്കുമ്പോൾ ബുദ്ധിഹീനരായ വ്യക്തികൾക്കും ലഭിക്കുന്നുണ്ട്. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം അല്ലെ, നമ്മൾ പഠിച്ചു ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാൻ. ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്ന നാമസങ്കീർത്തനം സർവപാപന പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിപദം. എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന, എല്ലാ പാപങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന ഭഗവാന്റെ തിരുനാമം ജപിക്കും, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുകയും അങ്ങനെയുള്ള സത്സംഗങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും എല്ലാ കാരുണ്യവും ലഭിക്കുന്നുണ്ട്. മറ്റുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സുന്ദരായ ശ്രീമദ് ഭാഗവതം